നീരുകാലവും അതുകഴിഞ്ഞുള്ള 15 ദിവസത്തെ കരുതൽ വിശ്രമവും കഴിഞ്ഞ് തന്റെ പൊന്നുഗുരുവായൂരപ്പന്റെ സ്വർണ്ണത്തിടം എഴുന്നള്ളിക്കാൻ ഇന്ദ്രൻ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 4.5 പതിറ്റാണ്ടായി ഗുരുവായൂരപ്പ സേവ ചെയ്യുന്നു ഈ മാതംഗശ്രേഷ്ഠൻ. തനിക്ക് മുന്നേ നടന്ന ഗജമഹേന്ദ്രജാലങ്ങൾ ഗുരുവായൂർ വലിയ പത്മനാഭൻ, ഗുരുവായൂർ കേശവൻ, ഗുരുവായൂർ പത്മനാഭൻ, ഗുരുവായൂർ വലിയ കേശവൻ എന്നിവർക്ക് ശേഷം പുന്നത്തൂർ കോട്ടയുടെ ഗജരാജസിംഹാസനം അലങ്കരിക്കാൻ ഭാഗ്യം ചെയ്ത എന്തുകൊണ്ടും യോഗ്യതയുള്ള മാതംഗരാജൻ ഗുരുവായൂർ ഇന്ദ്രസൻ. ഇന്ദ്രുവിനെയും പ്രിയ പാപ്പാൻ സിംഗൻ ചേട്ടനെയും മറ്റു സാരഥിമാരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരി ഓം തത്സത്.